സോ ഗൈസ്, എന്താണ് ഓപ്പിയം ബേർഡ്? വിൽ ഇറ്റ് കിൽ us? പക്ഷേ ഇത് മാനവരാശിക്ക് ആപത്തോ? ഗൈസ്, ഈ അടുത്ത ട്രെൻഡിങ് ആയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഓപ്പിയം ബേർഡ്. ആക്ച്വലി ഇത് സംഭവം എന്താണ്? ഗൈസ്, ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ തുറന്നു നോക്കി ഒരു 30 സെക്കൻഡിനുള്ളിൽ തന്നെ ഒരു 5 മീംസെങ്കിലും വന്നിട്ടുണ്ടാവും ഈ ഓപ്പിയം ബേർഡിനെ കുറിച്ചിട്ട്. സോ എന്താണ് ഈ ഓപ്പിയം ബേർഡ്? ഇന്ന് രാവിലെ തൊട്ട് ഇൻസ്റ്റാഗ്രാമിൽ നോക്കുമ്പോൾ ഇത് തന്നെയാണ് സംഭവം. ഞാനപ്പോൾ രാവിലെ തൊട്ടുള്ള റിസർച്ചാണ് ഇത് എന്താണ് ഈ സംഭവം, ഇത് പ്രശ്നമാണോ എന്നൊക്കെ നോക്കിയപ്പോൾ എനിക്ക് അറിയാൻ കഴിഞ്ഞെന്ന് വെച്ചാൽ ഓപ്പിയം ബേർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു AI വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്തൊരു ഇമേജിനറി മാത്രമാണ്. ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ, AI വെച്ചിട്ട് നമുക്ക് എന്തുകൊണ്ടും ചെയ്യാം. ലൈക്ക് നമ്മളിപ്പോൾ ഒരു പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ബേസ് ചെയ്തിട്ട് അതിന് നമുക്കൊരു ഇമേജറി തന്നെ റെഡി ആക്കി തരും. ഈവൻ നമുക്കൊരു വീഡിയോ വരെ ഇപ്പൊ റെഡി ആക്കി തരും. എനിക്ക് ഒരാളൊരു പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്തു, അത് വെച്ചിട്ട് AI ജനറേറ്റ് ചെയ്തൊരു ഇമേജറി മാത്രമാണത്. ആൻഡ് മെല്ലെ മെല്ലെ അതൊരു മീമായി മാറി. ഇത് അത്യാവശ്യം നല്ലൊരു ട്രെൻഡിങ് ടോപ്പിക് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാലും ഇതിനെ കുറിച്ച് വീഡിയോ തന്നെ ആക്കി കളയാമെന്ന്. സോ ഈ ക്രീച്ചറിനെ ആദ്യമായിട്ട് കണ്ടപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നിയതെന്നുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഇതുപോലത്തെ കൂടുതൽ ഇൻഫർമേഷൻ അപ്ഡേറ്റ്സിനെ കുറിച്ച് അറിയണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.